ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എഴുതിയ വടക്കുംനാഥ രക്ഷിക്കണേ എന്ന കീർത്തനമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും വടക്കുംനാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശിവശംഭോ മഹാദേവ വടക്കുംനാഥ. വാക്കുകളൊന്നുമേ തോന്നുന്നതേയില്ല, ഒന്നുമേ ചൊല്ലാനും കഴിയുന്നില്ല. ബുദ്ധിയും മനവുമി നോരോ വിധത്തിലായി വല്ലാതെ നൊന്തു പീഡഞ്ഞു പോയി. കേൾക്കുന്ന വാർത്തകൾ വല്ലാതെ എന്നൂടെ അന്തരംഗത്തെ നിശ്ചേഷ്ടമാക്കി. ഒരുപാടു വേദന ചെവിയിലങ്ങോതുവാൻ ചാരത്തേക്കോടിയണഞ്ഞിടുവാൻ കൊതിയേറെയുണ്ടെന്നാൽ എന്നൂടെ പാദങ്ങൾ മുന്നോട്ടു തെല്ലുമേ നീങ്ങുന്നില്ല. അന്തരംഗത്തിലെ അതിരൂക്ഷവേദന വല്ലാതെ എന്നെ വലയ്ക്കുന്നല്ലോ. താതനായി തണലായി എന്നെ അങ്ങെപ്പോഴും തഴുകിത്തലോടി ഊറക്കാറില്ലേ. എന്നിലെ വേദന പൂർണ്ണമായെന്നും നീ എപ്പോഴും ആട്ടിയകറ്റാറില്ലേ. കൺമുന്നിൽ കാണുന്ന അഗ്നികുണ്ഡങ്ങളും നീറിപ്പുകയുന്ന മാനസനോവും വേഗം വന്നങ്ങു തീർത്തിടേണം ദേവാ. എന്നോടെ താതനാം വടക്കുംനാഥ. രോദനം കേൾക്കാനും പരിഹാരം കാണാനും ലോകപിതാവേ മറ്റാരുമില്ല. അഗ്നിക്കെടുതികൾ പലവിധത്തിലങ്ങനെ ലോകത്തെ ആകവെ മൂടിയിടുമ്പോൾ അവലംബമാകുവാൻ കരുണ ചൊരിയുവാൻ ആരുമില്ലല്ലോ എൻ വടക്കുംനാഥ. ദുരന്തങ്ങളൊക്കെയും വേദനയാകുന്നു, ദുരിതങ്ങൾ തീർക്കണേ വടക്കുംനാഥ. ഒരുപാടു പ്രാർത്ഥന കാൽക്കൽ സമർപ്പിക്കാൻ മോഹമുണ്ടെന്നാലും തളർന്നിടുന്നു. മാനവരാശി തൻ ദുരിതങ്ങൾ കാണുവാൻ കെൽപ്പൊന്നുമില്ലെൻ്റെ വടക്കുംനാഥ. തീരാത്ത ദുരിതങ്ങൾ ഇല്ലായ്മ ചെയ്തങ്ങു തോരാത്ത കണ്ണുനീർ തുടച്ചിടേണേ. വടക്കുംനാഥായൻ ലോകപിതാവേ നീ ആശ്വാസവർഷം പൊഴിച്ചിടണേ. മണ്ണിലെ ചൂടാതും വിണ്ണിലെ ചൂടാതും മണ്ടി വന്നങ്ങടച്ചിടേണമേ. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശിവശംഭോ മഹാദേവ വടക്കുംനാഥ. ദുരിതക്കടലുകൾ വേഗത്തിൽ വറ്റിക്കൂ, ആശ്വാസത്തേന്മഴ വർഷിച്ചിടൂ. പാതാരവിന്ദത്തിൽ വീണു കീട
അപ്പോ ഞാൻ ഓടിയാണയുക എൻ വടക്കും നാഥ. തെറ്റുകുറ്റങ്ങളൊരുപാടു ചെയ്തിട്ടുണ്ടെങ്കിലും പൊറുക്കണേ എൻ്റെ വടക്കും നാഥ. തെറ്റുകുറ്റങ്ങളൊരുപാടു ചെയ്തിട്ടുണ്ടെങ്കിലും പൊറുക്കണേ എൻ്റെ വടക്കും നാഥ. നേരായ മാർഗത്തിൽ ഞങ്ങളെ നയിക്കൂ നീ തൃശ്ശിവപ്പേരൂർ വടക്കും നാഥ. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശിവശംഭോ മഹാദേവ വടക്കും നാഥ. തൃപ്പാദമെപ്പോഴും ഉള്ളിൽ തെളിയുവാൻ അനുഗ്രഹം നൽകൂ എൻ വടക്കും നാഥ.